തടാകം വളർന്ന് താടകയായ കഥ. അതാണ് സിക്കിമിലെ സൗത്ത് ലോണാക് ലേക്കിന് സംഭവിച്ചത്. ഗ്ലേഷ്യൽ ലേക്ക് ഔട്ട്ബ്രസ്റ്റ് ഫ്ലഡ്, അതായത് ഒരു ഗ്ലേഷ്യൽ ലേക്ക് അടങ്ങുന്ന അണക്കെട്ട് പരാജയപ്പെടുകയും വലിയ അളവിൽ വെള്ളം പുറത്തുവിടുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു തരം ദുരന്ത പ്രളയമാണ് ഗോൾഫ്. ഗ്ലേഷ്യർ പെട്ടെന്ന് ഒഴുകുന്നതോ കനത്ത മഴയോ ഉരുകിയ വെള്ളത്തിന്റെ ഒഴുക്കമോ ഭൂമി കുലുക്കമോ ഒക്കെ കാരണം തടാകത്തിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം ഒരു ഫ്ലഡ് ഔട്ട്ബസ്റ്റിന്റെ മട്ടിലേക്ക് മാറുന്നു. അവ വിനാശകരമായ വെള്ളപ്പൊക്കത്തിന് കാരണമാവുകയും വലിയ ജീവഹാനിക്ക് വഴിവെക്കുകയും ചെയ്യുന്നു. നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി പ്രകാരം ഹിന്ദുക്കുഷ് ഹിമാലയൻ റീജിയനിൽ ഉണ്ടായിട്ടുള്ള ക്ലൈമറ്റ് ചേഞ്ച് ഗ്ലോഫിന്റെ ഒരു പ്രധാന കാരണമാണ്. 2013 കേദർനാഥ് ട്രാജഡി, 2021 ഉത്തരാഖണ്ഡ് ചമോലി ഡിസ്ട്രിക്ട് ഫ്ലാഷ് ഫ്ലഡ് എല്ലാം ഗ്ലേഷ്യൽ ഔട്ട്ബ്രസ്റ്റിന്റെ ബാക്കി പത്രങ്ങളാണ്. ശരിയായ ഫീൽഡ് ഒബ്സർവേഷനും പ്രോപ്പർ ഗൈഡ്ലൈൻ സ്ട്രക്ചറൽ ചേഞ്ചസ് എന്നിവ ഗ്ലോഫിനെ അതിജീവിക്കാൻ സഹായിക്കും. Hi, I'm Rajisha. This is Hublight. Today's highlight.